ഭാവിയുടെ രാജപാത സ്വപ്നം കാണാൻ രാജ്യത്തെ ശീലിപ്പിച്ച മഹാനായ നേതാവിന് രാഷ്ട്രത്തിൻ്റെ ആദരാഞ്ജലി. രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നേതൃത്വത്തിൽ ജീവിതത്തിൻ്റെ നാനാ തുറകളിലും നിന്നുള്ളവർ അന്തരിച്ച മുൻ രാഷ്ട്രപതി APJ അബ്ദുൽ കലാമിന് അന്ത്യോപചാരം അർപ്പിച്ചു. മൃതദേഹം ഇന്ന് രാവിലെ 7:45 ന്യൂദില്ലിയിൽ നിന്ന് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ മധുര വിമാനത്താവളത്തിലെത്തിക്കും. അവിടെ പൊതുദർശനത്തിന് ശേഷം ഉച്ചയ്ക്ക് 2 രാമേശ്വരത്തെത്തിക്കും. വൈകിട്ട് 7 പൊതുദർശനം, നാളെ രാവിലെ 10:30 കബറടക്കം നടക്കും രാമേശ്വരത്ത് വെച്ച് എന്ന വാർത്ത നമുക്ക് തരുന്ന മനോരമ. ആ വാർത്തയ്ക്കൊപ്പം തന്നെ ഒരു ചിത്രവും തരുന്നു. പാലം വിമാനത്താവളത്തിൽ മൃതദേഹത്തെ വഹിച്ചു വന്ന വിമാനത്തെ സ്വീകരിച്ചതിന് ശേഷം ഉള്ള രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും ചിത്രമടക്കമാണ് മനോരമ ഇന്ന് 1 ആദ്യ വാർത്ത നമുക്ക് തന്നിരിക്കുന്നത്. കേരളം ആ ശവശരീരം ഇവിടേക്ക് കൊണ്ടുവരാനൊരു ശ്രമം നടത്തുകയുണ്ടായി. ഉമ്മൻചാണ്ടി തന്നെ മുൻകൈയെടുത്തൊരു ശ്രമം നടത്തി. 2 പതിറ്റാണ്ടാണ് അദ്ദേഹം അണമുറിയാതെ കേരളത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ ജോലിയുമായി ബന്ധിപ്പിച്ച് താമസിച്ചത്. അതുവഴി ഇന്നലെ സൂചിപ്പിച്ചതുമാതിരി ഗാന്ധാരിയമ്മൻ കോവിൽ സ്ട്രീറ്റിലെ ചെരുപ്പുകുത്തി മുതൽ സർവ്വസാധാരണക്കാരായ ആളുകൾ മുതൽ അങ്ങേയറ്റം വലിയ ഉന്നതങ്ങളിലിരിക്കുന്ന ആളുകൾ വരെ, ഭരണകർത്താക്കൾ വരെ അദ്ദേഹത്തിന് പരിചിതമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചൊരു സമയം തിരുവനന്തപുരത്തെങ്കിലും ആ മൃതശരീരം എത്തിച്ച് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള അവസരമുണ്ടാക്കണമെന്ന് ഉമ്മൻചാണ്ടി ആവശ്യപ്പെടുകയുണ്ടായി കേന്ദ്രത്തോട്. പക്ഷേ അത് നടക്കില്ല. ആ വാർത്തയാണ് കേരളകൗമുദി. രാഷ്ട്രത്തിൻ്റെ കണ്ണീർ പ്രണാമം എന്ന ശീർഷകത്തിൽ വന്നിരിക്കുന്ന 1 വാർത്തയ്ക്ക് ഉള്ളിൽ തരുന്ന ഇൻസെറ്റ് വാർത്തയിൽ പറയുന്നത്, ഭൗതികദേഹം കേരളത്തിലെത്തിക്കാനുള്ള ശ്രമം ഫലം കണ്ടില്ല. തുമ്പയിലെ ഒറ്റ മുറിയിൽ നിന്ന് രാജ്യത്തലവനായി വളർന്ന ഡോക്ടർ APJ അബ്ദുൽ കലാമിൻ്റെ ഭൗതിക ശരീരം തലസ്ഥാനത്തെത്തിക്കാൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നന്നേ ശ്രമിച്ചു എങ്കിലും ആ ശ്രമം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ തിരുവനന്തപുരം നിവാസികൾക്ക് തിരുവനന്തപുരത്ത് അവസരം ലഭിക്കുന്നില്ല. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഗവർണർ P സദാശിവവും സ്പീക്കർ N ശക്തൻ നാടാരും മന്ത്രിമാരായ PJ ജോസഫും MK മുനീറും അടങ്ങുന്ന 6-അംഗ സംഘമാണ് ശവസംസ്കാര ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ രാമേശ്വരത്തേക്ക് പറക്കുന്നത്. ഹ്രസ്വമായൊരു സമയത്ത് അവിടെ എത്തിയതിന് ശേഷം അതേ ഹെലികോപ്റ്ററിൽ അവർ തിരിച്ചു വരും. കാരണം ഇവിടെ അവർക്ക് മറ്റ് ഇടപെടേണ്ട കൃത്യാന്തരതകൾ ഉണ്ട്. അത്ഭുതകരമായ കാര്യങ്ങൾ നടന്നില്ലായിരുന്നു എങ്കിൽ യാക്കൂബ് മേമൻ 30-ാം തീയതി, അതായത് നാളെ, തൂക്കിലേറ്റപ്പെടുമായിരുന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കപ്പെട്ടിരുന്നു. പക്ഷേ കോടതിയുടെ നിരീക്ഷണം, കോടതിയെടുത്ത സമീപനത്തിൻ്റെ ഭാഗമായി ആ വധം സ്റ്റേ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഇന്നലെ കോടതിയിൽ അതുമായി ബന്ധിപ്പിച്ച് നടന്നത്? ഇതുവരെ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തയാണ് പറഞ്ഞത് എങ്കിൽ ഇന്നലെ അതുമായി ബന്ധിപ്പിച്ച് സംഭവിച്ച വാർത്ത മാധ്യമം 1-ാം പേജിൽ തരുന്നു. മേമൻ്റെ വധശിക്ഷ, അക്കാര്യത്തിൽ രൂക്ഷ ഭിന്നത കോടതിയിൽ സംജാതമായി. വധശിക്ഷ ജസ്റ്റിസ് കുര്യൻ സ്റ്റേ ചെയ്തു. കേസ് കുര്യനില്ലാത്ത വിപുലമായ ബെഞ്ചിന് വിടുകയും ചെയ്തു. 2 ജഡ്ജിമാരാണ് അക്കാര്യത്തിൽ വാദം കേൾക്കാനിരുന്നത്. ഒരാൾ ശിക്ഷ ശരിവെച്ചപ്പോൾ മറ്റേയാൾ ശിക്ഷാവിധി സ്റ്റേ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഭിന്നാഭിപ്രായം വന്ന സ്ഥിതിക്ക് കുര്യൻ ഇല്ലാത്ത വിപുലമായ ബെഞ്ചിലേക്ക് ഈ കേസ് വിട്ടിരിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മാറ്റിവെച്ച 251.32 കോടി രൂപ കേരളം പാഴാക്കി എന്ന വാർത്ത പൊതുവാർത്താ പേജിൽ. ജന്മഭൂമി തരുമ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ കാണുക. കർഷക ആത്മഹത്യ തടയാനും കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കുമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വകയിരുത്തിയ തുകയിൽ കേരളം 251.32 കോടി രൂപ പാഴാക്കിയതായി വിവരാവകാശ രേഖ. 10 വർഷത്തിനിടെ കേരളത്തിൽ 594 കർഷകർ ജീവനൊടുക്കിയതായി കണക്കുകൾ വ്യക്തമാക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഗുരുതരമായ ഈ അലംഭാവം സംഭവിച്ചത്. 2005 മുതൽ 2014 വരെ സംസ്ഥാനത്ത് 594 കർഷകർ ജീവനൊടുക്കിയതായി കൃഷിവകുപ്പ് നൽകിയ മറുപടിയിൽ 187 കർഷകർ ആത്മഹത്യ ചെയ്തത് വയനാട്ടിലാണ്,
വയനാട്ടിലാണ് കർഷക ആത്മഹത്യ ഏറ്റവും അധികം നടന്നിരിക്കുന്നത്.